അറേബ്യൻ അടുക്കളയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പഴംപൊരിയാണ്. പഴംപൊരി നമുക്ക് എങ്ങനെ ഈസിയായിട്ട് ചെയ്യാം എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒരു 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ നല്ല ജീരകം പൊടിച്ചത്, പിന്നെ പഞ്ചസാര, അതുപോലെ ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി. ചെറിയ കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. നല്ലതുപോലെ മിക്സ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അടുത്തപ്പോഴെ നമുക്ക് പൊളിച്ച് അതിൻ്റെ സൈസിന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് പഴം കട്ട് ചെയ്തെടുക്കാൻ ആയിട്ട് 2 സൈഡ് ഇതുപോലെ മുറിച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊളിക്കാം.